കേരളത്തിലെ ഏറ്റവും മികച്ച ഇഗ്നോ കോച്ചിംഗ് പ്ലാറ്റ്ഫോമായ ലേൺ വൈസ് അവതരിപ്പിക്കുന്ന ഇഗ്നോ ഫോക്കസ് 2.0. ലേൺ വൈസ് അക്കാദമിക് റിസർച്ച് ടീമിന്റെ നേതൃത്വത്തിൽ ഇഗ്നോ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ അൾട്ടിമേറ്റ് അനാലിസിസ് 2.0 ഇഗ്നോ ഡിഗ്രി PG പ്രോഗ്രാമുകളുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് മെഷീൻ ലേണിംഗ് അൽഗരിതങ്ങൾ ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവ് ആയ രീതിയിൽ അനലൈസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നു. ഇഗ്നോ ഫോക്കസിന്റെ ഭാഗമായുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ PDF ഫയലുകൾ ലേൺ വൈസിന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ അവൈലബിൾ ആണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ലേൺ വൈസിൽ ജോയിൻ ചെയ്ത ലേണേഴ്സിന് മാത്രമേ ഇത് ആക്സസ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ലേൺ വൈസിന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ വീഡിയോയ്ക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ നിങ്ങൾക്ക് സന്ദർശിക്കാം. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മളുമായിട്ട് വാട്സപ്പ് വഴി കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ അടക്കം കൊടുത്തിട്ടുണ്ട്. 7592939316. ഞാൻ നമ്പർ ഒന്നുകൂടി വായിക്കാം, നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. 7592939316. അപ്പൊ ഓൾ ദ ബെസ്റ്റ് ഫോർ യുവർ അപ്കമിംഗ് ഇഗ്നോ എക്സാംസ്. താങ്ക് യു. MA English MEG 05 Literary Criticism and Theory എന്ന് പറയുന്ന പേപ്പറിന്റെ അൾട്ടിമേറ്റ് അനാലിസിസ് ആണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. ജനറൽ അനാലിസിസ്, ഇൻട്രൊഡക്ഷൻ. ദിസ് റിപ്പോർട്ട് എയിംസ് ടു പ്രൊവൈഡ് അൻ ഇനീഷ്യൽ എക്സ്പ്ലോറേറ്ററി അനാലിസിസ് ഓഫ് ദ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഫ്രം ദ ഇഗ്നോ സബ്ജെക്ട് MEG 05 Literary Criticism and Theory. The analysis focus on understanding the types of questions asked, the coverage of the syllabus topics, and identifying notable patterns or trends. Data organization. The data for this analysis consists of the syllabus and 6 sets of question papers from June 2021 to December 2023. The syllabus is divided into thematic blocks and units, each covering specific aspects of literary criticism and theory. Syllabus coverage. The syllabus for MEG 05 is extensive and covers a broad range of topics including. So, നമുക്ക് ഈ ഒരു പേപ്പറിൽ ടോട്ടൽ ഓഫ് 8 ബ്ലോക്സ് ആണ് വരുന്നത്. സോ ഫസ്റ്റ് ബ്ലോക്ക് എന്ന് പറയുന്നത് ഇൻട്രൊഡക്ഷൻ ടു ലിറ്റററി ക്രിറ്റിസിസം ആൻഡ് തിയറി. അതിൽ നമുക്ക് വെസ്റ്റേൺ ക്രിറ്റിക്കൽ തോട്ട്, 20th സെഞ്ചുറി ഡെവലപ്മെന്റ്, ഇന്ത്യൻ എസ്തെറ്റിക്സ്, റെസിസ്റ്റൻസ് ടു തിയറി. ബ്ലോക്ക് 2, ക്ലാസിക്കൽ ക്രിറ്റിസിസം, പ്ലേറ്റോ ആൻഡ് അരിസ്റ്റോട്ടിൽ, ഫീച്ചേഴ്സ് ഓഫ് ക്ലാസിക്കൽ ക്രിറ്റിസിസം, റൊമാൻറ്റിക് ക്രിറ്റിസിസം, റൊമാൻറ്റിസിസം, വേർഡ്സ്വർത്ത്, കോൾറിഡ്ജ് ആൻഡ് ഷെല്ലി. 4, ന്യൂ ക്രിറ്റിസിസം, IA റിച്ചാർഡ്സ്, TS എലിയറ്റ്സ്, FR ലേവി, ജോൺ ക്രോ റാംസൺ, Clint Brooks, W.K. Wimsatt. 5, Marxist view of literature, Marxism and literature, society and history, representing and critiquing society, commitment and autonomy in literature, literature and ideology. 6, deconstruction, roots in new criticism and structuralism, key theorists and concepts. 7, contemporary literary theory, postmodernism, psychoanalysis, postcolonial theory, cultural studies and new historicism. Question analysis. Types of questions. The question papers generally consist of the following types of question. 1, thematic essay questions. So ee oru section la ningalku main aayittum essays aanneyanu fullum ezhudanda, ningal ee paper la fullum ningalku essays aanu ezhudandathu. And ee oru section nu parayunnathu ningalku mainly oru theory, ക്രിറ്റിക്സ്, ലിറ്ററി കോൺസെപ്റ്റിനൊക്കെ ബേസ് ചെയ്തിട്ടുള്ളതായിരിക്കും. ഫോർ എക്സാമ്പിൾ, പ്ലേറ്റോസ് വ്യൂ ഓൺ പോയട്രി, റൊമാൻറ്റിസിസം, മാർഷസ് ഇന്റർപ്രിട്ടേഷൻ ഓഫ് ലിറ്ററേച്ചർ. സെക്കൻഡ് എന്ന് പറയുന്ന സെക്ഷനിൽ നിങ്ങൾക്ക് ഷോർട്ട് നോട്ട്സ് പോലെ നമുക്ക് ചോദിക്കാം. ദീസ് ക്വസ്റ്റ്യൻസ് ആസ്ക് ഫോർ കൺസൈസ് എക്സ്പ്ലനേഷൻ ഓഫ് കീ ടേംസ് ഓർ കോൺസെപ്റ്റ്സ്. എക്സാമ്പിൾ, റാസ, ഒസിറ്റിയ, ഹമാർഷ്യ, സ്പോട്ട. 3, critiques and comparisons. This question involves critical evaluation or comparison of different theories or critiques. Example, Freud versus Lacan, Romanticism versus Classicism. 4, application-based questions. These questions involve applying theories to specific text or context. Example, role of dance in Greek theater, Kamaladas and introduction. Coverage of syllabus topics. The questions cover a broad range of topics from the syllabus. Key observations include classical criticism, regular focus on Plato and Aristotle, their views on poetry, mythos, ethos, and mimesis. Romantic criticism, frequent questions on romanticism, Wordsworth, and Coleridge. New criticism, consistent questions on IA Richard, TS Eliot, and principle of new criticism. Marxist criticism, regular questions on Marx's view of literature,
സൂപ്പർസ്ട്രക്ചർ ആൻഡ് ഐഡിയോളജിക്കൽ ക്രിറ്റീക്, സൈക്കോ അനാലിസിസ് ആൻഡ് ഡീകൺസ്ട്രക്ഷൻ, ഫ്രീക്വന്റ് ക്വസ്റ്റ്യൻസ് ഓൺ ഫ്രോയിഡ്, ലോക്വാൻ, ഡെറിഡ ആൻഡ് കൺസെപ്റ്റ് ഓഫ് ഡീകൺസ്ട്രക്ഷൻ, ഫെമിനിസ്റ്റ് ആൻഡ് പോസ്റ്റ് കൊളോണിയൽ തിയറി, റെഗുലർ ക്വസ്റ്റ്യൻസ് ഓൺ കീ ഫിഗേഴ്സ് ലൈക്ക് സിമൺ ജി ബ്യൂവർ ആൻഡ് കോൺട്രിബ്യൂഷൻ ഓഫ് ഫെമിനിസ്റ്റ് ക്രിറ്റിസിസം, കണ്ടംപററി തിയറി, ക്വസ്റ്റ്യൻസ് ഓൺ പോസ്റ്റ് മോഡേണിസം, കൾച്ചറൽ സ്റ്റഡീസ് ആൻഡ് ന്യൂ ഹിസ്റ്റോറിസിസം. സോ ഇത്രയും ഏരിയാസിൽ നിന്ന് നിങ്ങൾക്ക് നിങ്ങൾ നോക്കേണ്ട സ്ഥലങ്ങളാണ്, അതായത് ഓരോ ക്രിറ്റിസിസത്തിൽ നിന്നും നിങ്ങൾ ഏതൊക്കെ ഏരിയ ആണ് ഫോക്കസ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് കവറേജ് ഓഫ് സിലബസ് ടോപ്പിക്സിൽ പറഞ്ഞിട്ടുള്ളത്. നോട്ടബിൾ പാറ്റേൺസ് ആൻഡ് ട്രെൻഡ്, ബാലൻസ്ഡ് കവറേജ്. The questions appear to provide balanced coverage of the syllabus, ensuring that all major areas are tested. So ningalde question papers nammal analyze cheyyunna samayathu manasilavum equal coverage of areas aanu vannittullathu. Focus on classical and romantic criticism. There is a notable emphasis on classical, especially Plato and Aristotle, and romantic criticism, that is Wordsworth and Coleridge. So ee rendu criticism, classical um romantic ilum ningal Plato, Aristotle and Wordsworth, Coleridge, ee rendu ഈ നാല് ഓതേഴ്സിനെ കുറിച്ചിട്ടുള്ള അവരുടെ ലിറ്ററി വ്യൂസിനൊക്കെ ബേസ് ചെയ്തിട്ട് നിങ്ങൾ ഒന്നുകൂടി ഫോക്കസ് ചെയ്ത് പഠിക്കുക. മാർക്സിസം ആൻഡ് റീകൺസ്ട്രക്ഷൻ, ദീസ് ഏരിയാസ് ആർ ഫ്രീക്വൻലി ടെസ്റ്റഡ്, റിഫ്ലക്ടിംഗ് ദെയർ ഇമ്പോർട്ടൻസ് ഇൻ കണ്ടംപററി ലിറ്റററി തിയറി. സോ മാർക്സിസം ആൻഡ് റീകൺസ്ട്രക്ഷൻ ഓൾസോ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന ഏരിയാസ് ആണ്. ക്രിറ്റിക്കൽ തിയറി ആൻഡ് ഫെമിനിസ്റ്റ് ക്രിറ്റിസിസം, റെഗുലർ ക്വസ്റ്റ്യൻസ് ഓൺ ദീസ് ടോപ്പിക്സ് സജസ്റ്റ് ദയർ റിലവൻസ് ഇൻ ദ കരിക്കുലം. സോ ഈ ഒരു ഏരിയാസും നിങ്ങൾ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ട് തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു ഏരിയ ആണ്. Summary of findings. Type of questions: a mix of thematic essays, short notes, critiques and application based questions. So ningal questions nokkuna samayathu short notes type varunnunde, thematic essays varunnunde, critiques varunnunde and application level questions ningalku kaanan pattu. Coverage: broad and balanced with regular focus on key areas like classical criticism, romanticism, new criticism, marxism and reconstruction. Patterns: emphasis on foundational theories and critiques, with contemporary theories also receiving significant attention. This preliminary analysis highlights the comprehensive nature of MEG 05 course and the diverse range of topics covered in the exam. The findings suggest that the students are expected to have a deep understanding of both classical and contemporary literary theories and be able to critically engage with a wide range of literary text and concept. So ningalde ee oru pattern vechu nokkuna samayathu ningal ക്ലാസിക്കൽ അതുപോലെ തന്നെ കണ്ടംപററി ആയിട്ടുള്ള ലിറ്റററി തിയറി രണ്ടും ഒരുപോലെ തന്നെ ഫോക്കസ് ചെയ്യണം. ആൻഡ് അതിനെ ബേസ് ചെയ്തിട്ടുള്ള ലിറ്റററി ടെക്സ്റ്റും കോൺസെപ്റ്റും ഒക്കെ നന്നായിട്ട് അറിഞ്ഞിരിക്കുക. ഇതൊരു ബ്ലോക്ക് വൈസ് വെയിറ്റേജ് അനാലിസിസ് ആണ്. നിങ്ങൾ ഓരോ ബ്ലോക്കിലും എത്രയൊക്കെ എക്സാംസിന് എത്രയൊക്കെ പെർസെൻറ്റേജ് ക്വസ്റ്റ്യൻസ് ആണ് ഓരോ ബ്ലോക്കിൽ നിന്നും വന്നിട്ടുള്ളത് എന്നുള്ളതിൻ്റെ ഒരു അനാലിസിസ് ആണിത്. കീ ഒബ്സർവേഷൻ: ബ്ലോക്ക് 1, ആൻ ഇൻട്രൊഡക്ഷൻ, കൺസിസ്റ്റൻ്റ്ലി അപ്പിയേഴ്സ് ഇൻ ഓൾമോസ്റ്റ് എവറി എക്സാം. സോ ബ്ലോക്ക് 1 വെരി ഇമ്പോർട്ടൻറ്റ്, എല്ലാ എക്സാംസിനും ഇവിടുന്ന് ചോദിച്ചിട്ടുണ്ട്. June 2021 ഹാഡ് ദ ഹയർ ഫ്രീക്വൻസി ഓഫ് ക്വസ്റ്റ്യൻസ് ഫ്രം ബ്ലോക്ക് 1. June 2021 ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കുന്ന സമയത്ത് ഹയസ്റ്റ് ഫ്രീക്വൻസി, ഹയസ്റ്റ് നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുള്ളത് ബ്ലോക്ക് 1-ൽ നിന്ന് തന്നെയാണ്. ബ്ലോക്ക് 2, ക്ലാസിക്കൽ ക്രിറ്റിസിസം, മെയിൻറ്റെയിൻസ് എ കൺസിസ്റ്റന്റ് പ്രസൻസ് ഇൻ ഓൾ എക്സാം. സോ ബ്ലോക്ക് 2 ഈക്വലി ഇമ്പോർട്ടൻ്റ് തന്നെയാണ്. ബ്ലോക്ക് 3, റൊമാൻറ്റിക് ക്രിറ്റിസിസം, റെഗുലർലി ഫീച്ചേർഡ് ഇൻ ഈച്ച് എക്സാം. സോ ഈ ഒരു ബ്ലോക്കും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് തന്നെ നിങ്ങൾ പഠിക്കുക. ബ്ലോക്ക് 4, ന്യൂ ക്രിറ്റിസിസം, കൺസിസ്റ്റൻ്റ്ലി പ്രസൻറ്റ് അക്രോസ് ഓൾ എക്സാംസ്. ബ്ലോക്ക് 5, മാർക്സിസ്റ്റ് വ്യൂ ഓഫ് ലിറ്ററേച്ചർ, അപ്പിയേഴ്സ് കൺസിസ്റ്റൻ്റ്ലി ഇൻ എവറി എക്സാം. ബ്ലോക്ക് 6, ഡീകൺസ്ട്രക്ഷൻ, മെയിൻറ്റെയിൻസ് എ സ്റ്റഡി ഫ്രീക്വൻസി അക്രോസ് ഓൾ എക്സാംസ്. ബ്ലോക്ക് 7, കണ്ടംപററി ലിറ്റററി തിയറി, ഇനീഷ്യലി ആബ്സെന്റ് ഇൻ June 2021 ബട്ട് കൺസിസ്റ്റന്റ്ലി ഇൻക്ലൂഡഡ് ഫ്രം December 2021 ഓൺവേർഡ്സ്. സോ June 2021 ക്വസ്റ്റ്യൻ പേപ്പറിൽ ഇത് അങ്ങനെ കണ്ടിട്ടില്ലായിരുന്നു, ബട്ട് അവിടുന്ന് അങ്ങോട്ട് വന്നിട്ടുള്ള എക്സാംസിനൊക്കെ ഈ ഒരു ബ്ലോക്കിൽ നിന്ന് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. ബ്ലോക്ക് 8, കണ്ടംപററി ലിറ്റററി തിയറി കണ്ടിന്യൂഡ് ലൈക്ക് ബ്ലോക്ക് 7, ആബ്സെന്റ് ഇൻ June 2021 ബട്ട് ഇൻക്ലൂഡഡ് ഇൻ സബ്സിക്വന്റ് എക്സാംസ് ഫ്രം December 2021 ഓൺവേർഡ്സ്. സോ ഇതും സെയിം ബ്ലോക്ക് 7 പോലെ തന്നെ June 2021 ചോദിച്ചിട്ടില്ലെങ്കിലും അവിടുന്ന് അങ്ങോട്ടുള്ള എക്സാംസിന് ഈ ഒരു ഏരിയ നിന്നൊക്കെ കവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. സമ്മറി: കൺസിസ്റ്റന്റ്ലി ഹൈ ഫ്രീക്വൻസി, ബ്ലോക്ക് 2, 3, 4,
5 and 6 are consistently included in all exams, indicating their critical importance in the curriculum. So, ഇത്രയും ബ്ലോക്ക്സ്, ഈ ഒരു അഞ്ച് ബ്ലോക്ക്, 2, 3, 4, 5, 6, ഇത്രയും ബ്ലോക്ക് നിങ്ങൾ എന്തായാലും പഠിക്കുക. അതിൽ നിന്ന് എന്തായാലും ഒരു ക്വസ്റ്റ്യൻ ഉറപ്പാണ്. ഇനീഷ്യൽ വേരിയബിലിറ്റി, സോ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബ്ലോക്ക് 7 and 8 നിന്നും June 2021 എക്സാംസ് നിന്ന് ചോദിച്ചിട്ടില്ല, ബട്ട് അവിടുന്ന് ഇങ്ങോട്ടേക്കുള്ളതിനൊക്കെ റെഗുലർ ആയിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. വേരിയേഷൻ, ബ്ലോക്ക് 1 ഷോഡ് എ ഹയർ ഫ്രീക്വൻസി ഇൻ June 2021 എക്സാം, സജസ്റ്റിംഗ് എ സ്ലൈറ്റ്ലി ഹയർ എംഫസിസ് ഓൺ ഇൻട്രൊഡക്ടറി കോൺസെപ്റ്റ് ഡ്യൂറിംഗ് ദാറ്റ് പീരിയഡ്. സോ നമ്മളെ ബ്ലോക്ക് 1-നും നിങ്ങൾ കുറച്ചും കൂടി ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കുക. കാരണം June 2021 മോസ്റ്റ് ഓഫ് ദ ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് ബ്ലോക്ക് 1-ൽ നിന്നാണ് ചോദിച്ചിട്ടുള്ളത്. യൂണിറ്റ് വൈസ് വെയിറ്റേജ് അനാലിസിസ്, ബ്ലോക്ക് 1 ഇൻട്രൊഡക്ഷൻ, യൂണിറ്റ് 1 അപ്പിയേഴ്സ് ഓൺലി വൺസ് June 2021, യൂണിറ്റ് 3 കൺസിസ്റ്റന്റ്ലി അപ്പിയർ ഇൻ ഓൾ എക്സാം ഫ്രം December 2021 ഓൺവേർഡ്സ്. സോ ബ്ലോക്ക് 1-ല് യൂണിറ്റ് 3 എല്ലാ ഇയേഴ്സിലും ചോദിച്ചിട്ടുണ്ട്. സോ ഈ ഒരു ഏരിയ, ഈ ഒരു യൂണിറ്റ് ഫോക്കസ് ചെയ്ത് പഠിക്കുക, ഫസ്റ്റ് ഇമ്പോർട്ടൻറ്റ്. ബ്ലോക്ക് 2 ക്ലാസിക്കൽ ക്രിറ്റിസിസം, യൂണിറ്റ് 1 കൺസിസ്റ്റന്റ്ലി അപ്പിയേഴ്സ് ഇൻ എവറി എക്സാം. ഓക്കെ, സോ ബ്ലോക്ക് 2-ല് യൂണിറ്റ് 1 എല്ലാ എക്സാംസിനും ചോദിക്കുന്നുണ്ട്, അത് മാർക്ക് ചെയ്യുക, പഠിക്കുക. ബ്ലോക്ക് 3 റൊമാൻറ്റിക് ക്രിറ്റിസിസം, യൂണിറ്റ് 2 റെഗുലർലി ഫീച്ചർഡ് ഇൻ ഈച്ച് എക്സാം. സോ യൂണിറ്റ് 2 ബ്ലോക്ക് 3-ല് യൂണിറ്റ് 2 എല്ലാ എക്സാംസിനും ചോദിക്കുന്നുണ്ട്, ഫോക്കസ് ചെയ്ത് പഠിക്കുക. ബ്ലോക്ക് 4 യൂണിറ്റ് 1 അപ്പിയർ വൺസ്, യൂണിറ്റ് 2 അപ്പിയർ വൺസ്, യൂണിറ്റ് 3 അപ്പിയേഴ്സ് കൺസിസ്റ്റന്റ്ലി ഫ്രം June 2022 ഓൺവേർഡ്സ്. സോ ഇത് വെച്ച് നോക്കുന്ന സമയത്ത് ബ്ലോക്ക് 4-ല് യൂണിറ്റ് 3 June 2022 എന്ന് അവിടുന്ന് ഇങ്ങോട്ടേക്കുള്ള എല്ലാ എക്സാംസിനും ചോദിച്ചിട്ടുണ്ട്. സോ ബ്ലോക്ക് 3 ബ്ലോക്ക് 4-ല് യൂണിറ്റ് 3 ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കുക. ബ്ലോക്ക് 5 മാർക്സിസ്റ്റ് വ്യൂ ഓഫ് ലിറ്ററേച്ചർ, യൂണിറ്റ് 1 കൺസിസ്റ്റന്റ്ലി പ്രസന്റ് ഇൻ ഓൾ എക്സാം. സോ ബ്ലോക്ക് 5-ല് യൂണിറ്റ് 1 ഫോക്കസ് ചെയ്യുക. ബ്ലോക്ക് 6-ല് ഡികൺസ്ട്രക്ഷൻ, യൂണിറ്റ് 2 കൺസിസ്റ്റന്റ്ലി അപ്പിയേഴ്സ് ഇൻ എവറി എക്സാം. സോ ബ്ലോക്ക് 6-ല് യൂണിറ്റ് 2. ബ്ലോക്ക് 7-ല് എല്ലാ യൂണിറ്റ്സ് 2, 3, 4, 5, 6 ഒക്കെ ഓരോ പ്രാവശ്യമാണ് ചോദിച്ചിട്ടുള്ളത്, ഓരോ ഇയറിലായിട്ട് ചോദിച്ചിട്ടുള്ളത് നിങ്ങൾക്ക് കാണാൻ പറ്റും. സോ ഇതൊക്കെ ഈക്വലി ഇമ്പോർട്ടൻ്റ് തന്നെയാണ്, ബട്ട് എല്ലാ എക്സാംസിനും നിങ്ങൾക്ക് അവിടുന്ന് ക്വസ്റ്റ്യൻ വരണമെന്നില്ല. ബ്ലോക്ക് 8-ഉം ഇതുപോലെ തന്നെയാണ്, ഒരിക്കൽ മാത്രമാണ് 4, 5, 6 നിന്നും ചോദിച്ചിട്ടുള്ളത്. സോ ആ ഏരിയ നിങ്ങൾ ഇമ്പോർട്ടൻ്റ് അല്ലെങ്കിലും നിങ്ങളൊന്ന് വായിച്ചു പോവുക, നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല അവിടുന്ന് വരുമോ ഇല്ലേ എന്നുള്ളത്. കാരണം റിപ്പീറ്റഡ് ആയിട്ട് ആ ഏരിയാസിൽ നിന്നും ചോദിച്ചത് കുറവാണ്. സമ്മറി ഓഫ് ദ ഒബ്സർവേഷൻ, കൺസിസ്റ്റന്റ് യൂണിറ്റ്സ് ഏറ്റവും കൂടുതലായിട്ട് റിപ്പീറ്റഡ് ആയിട്ട് വരുന്നത് ഏത് സൈഡിൽ നിന്നാണെന്നാണ് ഇപ്പൊ നോക്കുന്നത്. ബ്ലോക്ക് 2-ല് യൂണിറ്റ് 1, ബ്ലോക്ക് 3-ല് യൂണിറ്റ് 2, ബ്ലോക്ക് 5-ല് യൂണിറ്റ് 1, ബ്ലോക്ക് 6-ല് യൂണിറ്റ് 2. ലെസ് ഫ്രീക്വന്റ് ആയിട്ട് വന്നിട്ടുള്ളത് ബ്ലോക്ക് 1-ല് യൂണിറ്റ് 1, ബ്ലോക്ക് 4-ല് യൂണിറ്റ് 1, ബ്ലോക്ക് 4-ല് യൂണിറ്റ് 2. യൂണിറ്റ് ട്രെൻഡ്സ് ഇൻ കണ്ടംപററി തിയറി, ബ്ലോക്ക് 8 and 7 show a more varied distribution of units with different units appearing different exam reflecting evolving nature of contemporary literary theory. Topic wise weightage analysis, ഇത് ഒരു heat map ആണ്. അപ്പൊ ഇതിനെ ബേസ് ചെയ്തിട്ടുള്ള ഒബ്സർവേഷൻ എന്താ നമുക്ക് നോക്കാം. കൺസിസ്റ്റന്റ്ലി ഫ്രീക്വന്റ് ടോപ്പിക്സ്, അപ്പൊ ഏറ്റവും കൂടുതലായിട്ട് ഫ്രീക്വന്റ് ആയിട്ടും ചോദിച്ചിട്ടുള്ള ഏരിയാസ് ഏതാണെന്ന് നോക്കാം. ഫസ്റ്റ് 1, പ്ലേറ്റോ ഫ്രീക്വന്റ്ലി അപ്പിയേഴ്സ് ഇൻ ഓൾമോസ്റ്റ് എവറി എക്സാം. Aristotle appears regularly but not as frequently as Plato. So first important Plato, then Aristotle. Marxism consistently appears in all exam indicating it's important in the syllabus. So Marxism, Plato ne oppan thanne namukku important aayittu Marxism-ine nokka. Freud-inte namukku nokkuna samayathu appears frequently emphasizing the relevance of psychoanalysis in literary criticism. So Freud and his psychoanalysis ennu parayunnathine kurichittu nannayi padikkya. Plato, Aristotle ellam equally important aanu. Moderately frequent topics, romanticism featured in earlier exams, munnathe exams nokke chodichittunde, ippothe latest aayittulleni koravaanu chodichittullathu. Wordsworth, I.A. Richards, feminism appear in several exams reflecting its significant role in contemporary criticism. So feminism important. Deconstruction appears moderately across exams showing its relevance in literary theory. So edakkeyokke chodikkarund deconstruction il ninnum, so you can expect a question from deconstruction also. Postmodernism
ഫീച്ചേഴ്സ് ഇൻ ലേറ്റർ എക്സാം റിഫ്ലക്ട് ഇറ്റ് ഇറ്റ്സ് ഗ്രോയിങ് ഇമ്പോർട്ടൻസ്. സോ പോസ്റ്റ് മോഡേണിസം എന്ന് പറയുന്ന ഒരു ഏരിയ ഇമ്പോർട്ടൻസ് കൂടി കൂടി വരുന്നുണ്ട്. ഓൾമോസ്റ്റ് ലേറ്റസ്റ്റ് കഴിഞ്ഞിട്ടുള്ള എക്സാംസിലൊക്കെ അത് വന്നിട്ടുള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരു ക്വസ്റ്റ്യൻ ഇതിൽ നിന്നും എക്സ്പെക്ട് ചെയ്യാം. ലെസ് ഫ്രീക്വന്റ് ടോപ്പിക്സ് ആണ് ഇനി പറയാൻ പോകുന്നത്. കോളറിഡ്ജ്, ടി എസ് എലിയറ്റ്സ്, എഫ് ആർ ലീവി, റീഡർ റെസ്പോൺസ്, ബക്റ്റിംഗ്, കമ്മിറ്റ്മെന്റ് ഇൻ ലിറ്ററേച്ചർ, ഓട്ടോണമി ഇൻ ലിറ്ററേച്ചർ, സ്പെസിഫിക് ലിറ്റററി കൺസെപ്റ്റ്, റാസ അപ്പിയർഡ് ഇൻ കപ്പിൾ ഓഫ് എക്സാം, ഇത് ഇടയ്ക്ക് ചോദിക്കാറുള്ള ഏരിയ ആണ്. ഒസ്റ്റിയ, അതും ഒരിക്കൽ മാത്രം ചോദിച്ചിട്ടുള്ള ഒരു ഏരിയ ആണ്. സ്പോട്ട, അത് രണ്ടു പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. ഹമാർഷിയ, രണ്ടു പ്രാവശ്യം എക്സാംസിന് ചോദിച്ചിട്ടുണ്ട്. ഡെത്ത് ഓഫ് ദ ഓദർ, കുറവാണ് ചോദിച്ചിട്ടുള്ളത്. സമ്മറി ഓഫ് ഫൈൻഡിങ്സ്, ഹൈലി എംഫസിസ് ടോപ്പിക്സ്, അപ്പൊ ഏറ്റവും കൂടുതൽ നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത് ഏത് സൈഡാണെന്നുള്ളത്, പ്ലേറ്റോ, മാർക്സിസം, ഫ്രോയിഡ് ആർ കൺസിസ്റ്റന്റ്ലി എംഫസിസ്ഡ് അക്രോസ് മൾട്ടിപ്പിൾ എക്സാംസ്. സോ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടന്റ് ആയിട്ട് പ്ലേറ്റോ, മാർക്സിസം, ഫ്രോയിഡ് ഈ ഒരു ഏരിയ നിങ്ങൾ കവർ ചെയ്യുക. വേരിയബിൾ എംഫസിസ് ടോപ്പിക്സ് ലൈക്ക് റൊമാൻറ്റിസിസം, വേർഡ്സ് വർത്ത് ആൻഡ് ഡീകൺസ്ട്രക്ഷൻ ഷോ മോഡറേറ്റ് ഫ്രീക്വൻസി. സോ നമ്മൾ പ്ലേറ്റോ, മാർക്സിസം, ഫ്രോയിഡ് കഴിഞ്ഞ പിന്നെ വരുന്നത് റൊമാൻറ്റിസിസം, വേർഡ്സ് വർത്ത് ആൻഡ് ഡീകൺസ്ട്രക്ഷൻ ആണ്. ആൻഡ് ലോ എംഫസിസ് കൊടുക്കേണ്ട ഏരിയാസ് എന്ന് പറയുന്നത് ടി എസ് എലിയറ്റ്, എഫ് ആർ ലീവി, റീഡർ റെസ്പോൺസ് തിയറി. അത് ഭയങ്കര റെയർ ആയിട്ടാണ് നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ കണ്ടിട്ടുള്ളത്. ബട്ട് നിങ്ങൾക്കത് പഠിക്കാതെ സ്കിപ്പ് ചെയ്യാൻ പറ്റില്ല, കാരണം അത് ഇനിയും ചോദിക്കാൻ ചാൻസ് ഉണ്ട്. മാർക്ക് വൈസ് വെയിറ്റേജ് എസ്റ്റിമേഷൻ, ഹൈലി എംഫസിസ് ടോപ്പിക്സ്, മാർക്സിസം, ആവറേജിംഗ് 20 മാർക്സ് പെർ എക്സാം, ഇറ്റ് ഇസ് ദ മോസ്റ്റ് കൺസിസ്റ്റന്റ്ലി എംഫസൈസ്ഡ് ടോപ്പിക്. സോ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് മാർക്സിസം, ദെൻ കംസ് പ്ലേറ്റോ. പ്ലേറ്റോൻ്റെ പറയുന്നത് ഓൾമോസ്റ്റ് ഒരു 13.33 മാർക്സ് പെർ എക്സാംസ് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാം. ഫെമിനിസം ഓൾസോ 10 മാർക്സ് വരെ ഫെമിനിസത്തിൽ നിന്ന് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. മോഡറേറ്റ്ലി എംഫസൈസ്ഡ് ടോപ്പിക്സ് എന്ന് പറയുന്ന സമയത്ത് ഫ്രൂയിഡ്, ഹമാഷിയ, സ്പോട്ട, റസ, പോസ്റ്റ് മോഡേണിസം, അരിസ്റ്റോട്ടിൽ, ഒക്വാൻ, ഡീകൺസ്ട്രക്ഷൻ, ഐ എ റിച്ചാർഡ്, റൊമാൻറ്റിസിസം, ഈ ഒക്കെ ഒരു ഏരിയ ഈ ടോപ്പിക്സിൽ നിന്ന് നിങ്ങൾക്ക് ഒരു 6.67 മാർക്സ്, ആവറേജ് 6.67 മാർക്സ് എന്ന് പ്രെഡിക്ട് ചെയ്യാം. ലെസ് എംഫസിസ് ടോപ്പിക്സ് സ്ട്രക്ചറലിസം, കോളറിഡ്ജ്, ഒസ്റ്റിയ, വേർഡ്സ് വർത്ത്, ഡെത്ത് ഓഫ് ദ ഓദർ, സൂപ്പർ സ്ട്രക്ചർ, ഐഡിയോളജി ഇൻ ലിറ്ററേച്ചർ. സോ ഇതിൽ നിന്ന് നിങ്ങൾക്കൊരു ആവറേജ് ഓഫ് 3.33 മാർക്സ് ആണ്. ലെസ് എംഫസൈസ് ആണ് നിങ്ങൾ ബാക്കി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫ്രീക്വൻ്റ്ലി ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ കഴിഞ്ഞിട്ട് ഫോക്കസ് ചെയ്യേണ്ട ഏരിയ ആണ് ഈ ലെസ് എംഫസിസ് ടോപ്പിക്സ്. മിനിമലി യു ആർ നോട്ട് എംഫസിസ് ടോപ്പിക്സ് ഇതുവരെയായിട്ടും അങ്ങനെ ഒന്നും ചോദിക്കാത്ത അല്ലാന്നുണ്ടെങ്കിൽ ഏറ്റവും കുറവ് മാർക്സിന് വന്നിട്ടുള്ള ഒരു ഏരിയ ആണ് എഫ് ആർ ലീവിസ്, ടി എസ് എലിയറ്റ്, ഷെല്ലി, റീഡർ റെസ്പോൺസ്, ബക്തിൻ, കമ്മിറ്റ്മെന്റ് ഇൻ ലിറ്ററേച്ചർ, ഓട്ടോണോമി ഇൻ ലിറ്ററേച്ചർ, ഇത്രയും ഏരിയാസ്. സമ്മറി ആൻഡ് റെക്കമെൻഡേഷൻ, ഹൈലി പ്രയോറിറ്റൈസ്ഡ് സ്റ്റഡി ഏരിയ. സോ ഏറ്റവും കൂടുതൽ നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ട ഏരിയാസ് ഒന്നുകൂടി നമുക്ക് നോക്കാം. മാർക്സിസം ആണ്, പിന്നെ വരുന്നത് പ്ലേറ്റോ ആൻഡ് ഫെമിനിസം. മോഡറേറ്റ്ലി നിങ്ങൾ നോക്കേണ്ടതാണ് ഫ്രൂയിഡ്, ഹമാർഷിയ, സ്പോട്ട, റസ, പോസ്റ്റ് മോഡേണിസം, അരിസ്റ്റോട്ടിൽ, ലൊക്വാൻ, ഡീകൺസ്ട്രക്ഷൻ, ഐ എ റിച്ചാർഡ്സ് ആൻഡ് റൊമാൻറ്റിസിസം. ഇതൊരു മോഡറേറ്റ് മാർക്സ് എപ്പോഴും എക്സാംസിന് വരാറുണ്ട്. ആൻഡ് ബാക്കിയുള്ളതിനെ വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്ത് അത്ര മാർക്സിന് ചോദിച്ചില്ലെങ്കിലും ഈ ഒരു ഏരിയാസിൽ നിന്നൊക്കെ ചോദിക്കാറുണ്ട്. ലോവർ പ്രയോറിറ്റി കൊടുത്ത് പഠിക്കേണ്ട ഏരിയാസ് ആണ് സ്ട്രക്ചറലിസം, കോളറിഡ്ജ്, ഒസ്റ്റിയ, വേർഡ്സ് വർത്ത്, ഡെത്ത് ഓഫ് ദ ഓദർ, സൂപ്പർ സ്ട്രക്ചർ, ഐഡിയോളജി ഇൻ ലിറ്ററേച്ചർ. ലീസ്റ്റ് പ്രയോറിറ്റി എഫ് ആർ ലീവി, ടി എസ് എലിയറ്റ്, ഷെല്ലി, റീഡർ റെസ്പോൺസ്, ബക്തിൻ, കമ്മിറ്റ്മെന്റ് ഇൻ ലിറ്ററേച്ചർ, ഓട്ടോണോമി ഇൻ ലിറ്ററേച്ചർ, റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് അനാലിസിസ്. സോ ഇത് ഒരു അഗെയിൻ ഒരു ഗ്രാഫിക്കൽ റെപ്രസെൻറ്റേഷൻ ആണ്. നിങ്ങൾ ഓരോ ഇമ്പോർട്ടൻ്റ് ആയിട്ടെന്ന് പറഞ്ഞിട്ടുള്ള ടോപ്പിക്സ് നിങ്ങൾ എത്രത്തോളം ഇന്ന് നിങ്ങൾ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ആ ഒരു നമ്പർ ഓഫ് ഒക്കറൻസസ് നോക്കിയിട്ടുള്ളതാണ്. സോ നമുക്കിതിൽ ഗ്രാഫ് കൊടുത്ത് നോക്കുന്ന സമയത്ത് കാണാൻ പറ്റും ഏറ്റവും കൂടുതൽ മാർക്സിസത്തിൽ നിന്നും പിന്നെ വന്നിട്ടുള്ളത് പ്ലേറ്റോയിൽ നിന്നും പിന്നെ ഫെമിനിസത്തിൽ നിന്നും അവിടുന്ന് അരിസ്റ്റോട്ടലിൽ അവിടുന്ന് ഇങ്ങോട്ട് ഹമാർഷിയ വരെയുള്ളതിലും ഈക്വൽ നമ്പർ ആണ് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത് എന്നാണ്. The analysis identify topics that occur across different exam and provide insights into their frequency. This is a list of recurring topics and their occurrences. So, ഇത് നോക്കുന്ന സമയത്ത് മാർക്സിസം എന്ന് പറയുന്ന ഒരു ടോപ്പിക്കിൽ നിന്ന് നിങ്ങൾക്ക് 6 ടൈംസ് ആണ് വന്നിട്ടുള്ളത്, പ്ലേറ്റോ 4, ബാക്കി വരുന്ന അവിടുന്ന് നിങ്ങൾക്കൊരു 3 എന്നുള്ള പോലെയാണ് കാണാൻ പറ്റുന്നത്. ഹൈലി റിക്കറിംഗ് ടോപ്പിക്സ് മാർക്സിസം,
പ്ലേറ്റോ. മോഡറേറ്റ്ലി റിക്കറിംഗ് ടോപ്പിക്സ് ഫെമിനിസം, ഫ്രൂയിഡ്, ഹമാർഷിയ, സ്പോട്ട, റാസ, പോസ്റ്റ് മോഡേണിസം, അരിസ്റ്റോട്ടിൽ, ലോക്വാർ, ഡീകൺസ്ട്രക്ഷൻ, ഐ എ റിച്ചാർഡ്സ്, റൊമാൻറ്റിസിസം. സജസ്റ്റഡ് ടോപ്പിക്സ് ഫോർ നെക്സ്റ്റ് എക്സാം. സോ നെക്സ്റ്റ് എക്സാംസിന് വരാൻ ചാൻസ് ഇല്ല, ഏറ്റവും കൂടുതൽ പ്രോബബിലിറ്റി ഉള്ള ടോപ്പിക്സ് ഏതൊക്കെയാന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ മാർക്സിസം, ദെൻ പ്ലേറ്റോ, ഫെമിനിസം, ഫ്രൂയിഡ്, ഹമാഷിയ, സ്പോട്ട, റാസ, പോസ്റ്റ് മോഡേണിസം, അരിസ്റ്റോട്ടിൽ, ലോക്വാർ, ഡീകൺസ്ട്രക്ഷൻ, ഐ എ റിച്ചാർഡ്സ്, റൊമാൻറ്റിസിസം. സമ്മറി, ടോപ്പ് പ്രയോറിറ്റി നോക്കുന്ന സമയത്ത് മാർക്സിസം ആൻഡ് പ്ലേറ്റോ, ഹൈ പ്രയോറിറ്റിയിൽ ഫെമിനിസം, ഫ്രൂയിഡ് ആൻഡ് അതർ ടോപ്പിക്സും നിങ്ങൾക്ക് ഈക്വലി ഇമ്പോർട്ടൻ്റ് ആണ്. നേരത്തെ പറഞ്ഞിട്ടുള്ള ഇതിൽ വരുന്ന ത്രീയിൽ വരുന്ന ബാക്കിയുള്ള ടോപ്പിക്സ് ഒക്കെ നിങ്ങൾ അതേപോലെ തന്നെ ഈക്വലി ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കേണ്ട ഒരു ഏരിയ ആണ്. പ്രെഡിക്ഷൻ ആൻഡ് പ്രോബബിലിറ്റി ഫോർ അപ്കമിംഗ് എക്സാം. ബേസ്ഡ് ഓൺ ദ ഫ്രീക്വൻസി ഓഫ് ഒക്കറൻസ് ഇൻ പാസ്റ്റ് എക്സാം, ദ ഫോളോയിങ് ടോപ്പിക്സ് ആർ ദ മോസ്റ്റ് ലൈക്ലി ടു അപ്പിയർ ഇൻ ദ അപ്കമിംഗ് എക്സാം. ടോപ്പ് പ്രയോറിറ്റി ടോപ്പിക്സ് മാർക്സിസം, 6 പ്രാവശ്യം വന്നിട്ടുണ്ട്. പ്ലേറ്റോ 4 പ്രാവശ്യം വന്നിട്ടുണ്ട്. ഹൈ പ്രയോറിറ്റി ടോപ്പിക്സ് 3 ഒക്കറൻസിൽ വന്നിട്ടുള്ളത് ഫ്രൂയിഡ്, ഫെമിനിസം, ഹമാർഷിയ, സ്പോട്ട, റാസ, പോസ്റ്റ് മോഡേണിസം, അരിസ്റ്റോട്ടിൽ, ലോക്വാർ, ഡീകൺസ്ട്രക്ഷൻ, ഐ എ റിച്ചാർഡ്സ്, റൊമാൻറ്റിസിസം. അനാലിസിസ് ആൻഡ് പ്രിഡിക്ഷൻ. ഗിവൻ ദ കൺസിസ്റ്റന്റ് പാറ്റേൺ ഒബ്സർവ്, ഇറ്റ് ഇസ് റീസണബിൾ ടു പ്രെഡിക്ട് ദ ടോപ്പിക്സ് വിത്ത് ദ ഹൈയസ്റ്റ് ഫ്രീക്വൻസി ഓഫ് ഒക്കറൻസ് ആർ ലൈക്ലി ടു അപ്പിയർ അഗെയിൻ. സ്പെസിഫിക്കലി Marxism and Plato have the strongest likelihood followed by the high priority topics listed above. Predictive list for the next exam. So, നിങ്ങളുടെ ഈ വരുന്ന എക്സാമിനെ ചോദിക്കാൻ ചാൻസ് ഉള്ള ഏരിയ. ഓഫ് കോഴ്സ് മാർക്സിസം, പ്ലേറ്റോ, ഫെമിനിസം ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ഫ്രൂയിഡ്, ഹമാഷിയ, സ്പോട്ട, റാസ. പോസ്റ്റ് മോഡേണിസം, അരിസ്റ്റോട്ടിൽ, ലോക്വാൻ, ഡീകൺസ്ട്രക്ഷൻ, ഐ എ റിച്ചാർഡ്, റൊമാൻറ്റിസിസം. So, to conclude, for effective exam preparation, focusing on Marxism and Plato should be a priority. Additionally, a thorough understanding of the high priority topics such as feminism, fluid and other listed above will be beneficial. This approach ensures that you cover the most frequently tested material, maximizing your chances of success in the upcoming exams. Comprehensive note to learners, introduction. This study guide is designed to help you prepare effectively for the MEG 05 Literary Criticism and Theory exam. Based on analysis of the past exam papers and syllabus coverage, we have identified key focus areas and provided tips to maximize your study efficiency. Key focus areas, top priority topics, Marxism. Importance consistently appears in every exam. Focus area, Marxist view of literature, society, and history, superstructures, commitment in literature, autonomy in literature, ideology in literature. Tip, understand the core principle of Marxist theory and be able to apply them to literary texts and critique. 2. Plato, importance, frequently included in exam, focus areas, views on poetry, mimesis, the role of artists in society. Tip, focus on Plato's The Republic and his criticism of poetry and imitation. High priority topics. These topics have appeared in 3 out of 6 exams and should be given considerable attention. 3. Feminism. Focus areas. Key figures like Simone de Beauvoir, feminist critique, the role of women in literature. Tip, study the evolution of feminist theory and its application in literary criticism. 4. Freud. Focus area, psychoanalytic theory, the unconscious, Freud analysis of literature. Tip, focus on Freud's theory of the unconscious and how they relate to literary characters and narratives. Hamashia, focus area, Aristotle definition, examples in Greek tragedy. Tip, understand the concept of tragic flow and its significance in literary analysis. Sporta, focus areas, Indian aesthetic, but Trahari theory. Tip, study the concept of Sporta in the context of Indian literary criticism. Rasa. Focus area, theory of Rasa, its application in Indian drama and poetry. Tip, learn different types of Rasa and how they evoke emotions in literature. Postmodernism, focus area, key theories like Lyotard and Baudrillard. Characteristics of postmodernism. Characteristic of postmodern literature. Tip, understand the main tenets of postmodernism and its divergence from modernism. Aristotle, focus areas, poetics, theory of tragedy, elements of drama. Tip, focus on Aristotle's poetics and
is an analysis of tragedy. Lacan focus area, Lacanian psychoanalysis, mirror stage, desire, deep study, Lacan's theory and their implication for literary criticism. Deconstruction, focus area, Derrida's theory, deconstructive analysis. Tip, understand the principles of deconstruction and how to apply them to literary texts. 12, I.A. Richards, focus area, new criticism, practical criticism. Tip, I.A. Richards' method and contribution to literary criticism. Romanticism, focus area, key characteristics, major figures like Wordsworth and Coleridge. Tip, focus on the philosophical and aesthetic principle of Romanticism. സോ ദാറ്റ്സ് ഇറ്റ്. നിങ്ങൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ഏതൊക്കെ ഏരിയയിൽ നിന്നും എവിടെ നിന്നൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ള ഒരു ഐഡിയ ആണ് ഇതിൽ നിന്ന് നിങ്ങൾക്ക് തരുന്നത്. സ്റ്റഡി ടിപ്സ് ബേസ്ഡ് ഓൺ ട്രെൻഡ്സ് ആൻഡ് വെയിറ്റേജ്. പ്രയോറിറ്റൈസ് ഹൈ ഫ്രീക്വൻസി ടോപ്പിക്സ്. സോ ഹൈ ഫ്രീക്വൻസി ആയിട്ട് വരുന്ന നമുക്ക് പ്ലേറ്റോ ആൻഡ് മാർക്സിസം ആണ്. അപ്പൊ നിങ്ങൾ ഈ ഒരു പേപ്പറിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത് മാർക്സിസം ആൻഡ് പ്ലേറ്റോ എന്ന് പറയുന്ന ഒരു ഏരിയ ആണ്. അണ്ടർസ്റ്റാൻഡ് കോർ കോൺസെപ്റ്റ്സ്. സോ നിങ്ങൾ ഏതൊരു തിയറിയുടെയും എന്താണ് മെയിൻ ഐഡിയ എന്നുള്ളത് ആദ്യം അറിഞ്ഞിരിക്കുക. അപ്ലൈ തിയറീസ് ടു ടെക്സ്റ്റ്. അപ്പൊ നിങ്ങൾ ഓരോ തിയറി പഠിക്കുമ്പോഴും അതൊരു ലിറ്റററി ടെക്സ്റ്റിൽ നിന്നും വിത്ത് ഒരു എക്സാമ്പിൾ വെച്ചിട്ട് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഈസി ആയിട്ട് നിങ്ങൾക്ക് ആ ഒരു കൺസെപ്റ്റ് മനസ്സിലാക്കാൻ ഹെൽപ്ഫുൾ ആയിരിക്കും. റിവ്യൂ പാസ്റ്റ് ക്വസ്റ്റ്യൻ പേപ്പർ. ഓഫ് കോഴ്സ് നിങ്ങൾ മുന്നത്തെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒക്കെ ഒന്ന് എടുത്തിട്ട് അതിൽ വരുന്ന എക്സാം ക്വസ്റ്റ്യൻസ് ടൈപ്പ് എന്തൊക്കെയാണെന്ന് ഫെമിലൈസ് ചെയ്യുക. ക്രിയേറ്റ് സമ്മറി നോട്ട്സ്. എന്തൊരു പോയിന്റ് എന്തും പഠിക്കുമ്പോഴും നിങ്ങൾ ആ ഒരു കീ പോയിന്റ്സിനെ ബേസ് ചെയ്തിട്ട് ഒരു നോട്ട്സ് പ്രിപ്പയർ ചെയ്ത് വെക്കുക. ഗ്രൂപ്പ് സ്റ്റഡി, അത് വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ് ഗ്രൂപ്പ് ആയിട്ടിരുന്ന് പഠിക്കുക എന്ന് പറയുന്നത്. കൺക്ലൂഷൻ, ബൈ ഫോക്കസിംഗ് ഓൺ ദ ഐഡന്റിഫൈഡ് കീ ഏരിയാസ് ആൻഡ് ദ ഫോളോയിങ് സ്റ്റഡി ടിപ്സ് പ്രൊവൈഡഡ് യു ക്യാൻ എൻഹാൻസ് യുവർ പ്രിപ്പറേഷൻ ഫോർ MEG 05 എക്സാം. പ്രയോറിറ്റൈസ് ദ മോസ്റ്റ് ഫ്രീക്വൻലി ഒക്കറിംഗ് ടോപ്പിക്സ്. അണ്ടർസ്റ്റാൻഡ് ദ കോർ കൺസെപ്റ്റ് ആൻഡ് പ്രാക്ടീസ് അപ്പിയറിംഗ് തിയറി ടു ലിറ്റററി ടെക്സ്റ്റ്. ഗുഡ് ലക്ക് വിത്ത് യുവർ സ്റ്റഡീസ് ആൻഡ് എക്സാം പ്രിപ്പറേഷൻ. സോ ദിസ് ഇസ് എ പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ. MEG 05 ലിറ്റററി ക്രിറ്റിസിസം ആൻഡ് തിയറി ടേം ആൻഡ് എക്സാമിനേഷൻ June 2024. നിങ്ങൾക്ക് ടോട്ടൽ ഓഫ് 100 മാർക്സിനാണ് വരുന്നത്. ആൻഡ് യു ഹാവ് 3 hours ടു കംപ്ലീറ്റ് യുവർ എക്സാം. ആൻസർ എനി 5 ഓഫ് ദ ഫോളോയിങ് ക്വസ്റ്റ്യൻസ് ഇൻ അപ്രോക്സിമേറ്റ്ലി 500 വേർഡ്സ് ഈച്ച് ആൻഡ് ഇൻ യുവർ ഓൺ വേർഡ്സ് ആസ് ഫാർ ആസ് പോസിബിൾ. ഓൾ ക്വസ്റ്റ്യൻസ് ക്യാരി ഈക്വൽ മാർക്സ്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഡിസ്കസ് മാർക്സിസ് വ്യൂ ഓൺ ലിറ്ററേച്ചർ. പ്രൊവൈഡ് എക്സാമ്പിൾ ടു സപ്പോർട്ട് യുവർ പോയിന്റ്സ്. ടു, എക്സാമിൻ പ്ലേറ്റോസ് ക്രിറ്റിസിസം ഓഫ് പോയട്രി ആൻഡ് ഹിസ് കൺസെപ്റ്റ് ഓഫ് മിമിസിസ്. Evaluate the contribution of feminist critics to literary theory, focusing on Simone de Beauvoir and other key figures. Analyze Freud's psychoanalytic theory and its application in literary criticism. 5. What is hamartia? Discuss the significance in Aristotle theory of tragedy with example. 6. Explain the theory of Sporta and its relevance in Indian aesthetics. 7. Discuss the concept of rasa in Indian literary criticism. How does it contribute to the emotional experience in literature? 8. Critically assess the characteristics of postmodernism in literature. Use examples to illustrate your points. 9. Outline Aristotle's views on the elements of tragedy as presented in poetics. Discuss Lacan's theory of the mirror stage and its implication for literary analysis. 11. Evaluate Derrida's concept of deconstruction and its application in literary criticism. 12. Summarize I.A. Richards' contribution to literary criticism and practical criticism. 13. Analyze the key characteristics of Romanticism and discuss the contribution of Wordsworth and Coleridge. സോ ഇതാണ് ഒരു പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ. ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നിട്ടുള്ള ക്വസ്റ്റ്യൻസിനൊക്കെ കുറിച്ച് വെൽ പ്രിപ്പയർഡ് ആയിട്ട് പോവുക. ഇതിൽ നിന്നും നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ ചാൻസ് കൂടുതലാണ്. കാരണം മുന്നത്തെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് അനലൈസ് ചെയ്തിട്ട് ഹൈ പ്രയോറിറ്റി ആൻഡ് ഫ്രീക്വൻലി റിപ്പീറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസിനെ ബേസ് ചെയ്തിട്ട് പ്രിപ്പയർ ചെയ്തിട്ടുള്ള ഒരു പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പറാണിത്. സോ നിങ്ങൾ പഠിക്കുന്ന സമയത്ത് ഈ ഒരു ക്വസ്റ്റ്യൻസിൽ നിന്നൊക്കെ പഠിക്കുക. ഇതിൽ നിന്നിട്ട് ക്വസ്റ്റ്യൻസ് എക്സ്പെക്ട് ചെയ്യുക. അറ്റ്ലീസ്റ്റ് 2 or 3 എന്തായാലും നിങ്ങളുടെ എക്സാമിന് ഈ ഒരു ഏരിയയിൽ നിന്ന് വരാൻ ചാൻസസ് ഉണ്ട്. So that's it. Prepare well for your exams. All the best. കേരളത്തിലെ ഏറ്റവും മികച്ച ഇഗ്നോ കോച്ചിംഗ് പ്ലാറ്റ്ഫോമായ ലേൺ വൈസ് അവതരിപ്പിക്കുന്ന ഇഗ്നോ ഫോക്കസ് 2.0. ലേൺ വൈസ് അക്കാദമിക് റിസർച്ച് ടീമിന്റെ നേതൃത്വത്തിൽ ഇഗ്നോ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ അൾട്ടിമേറ്റ് അനാലിസിസ് 2.0 ഇഗ്നോ ഡിഗ്രി PG പ്രോഗ്രാമുകളുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്
മെഷീൻ ലേണിംഗ് അൽഗരിതങ്ങൾ ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നു. ഇഗ്നോ ഫോക്കസിന്റെ ഭാഗമായുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ PDF ഫയലുകൾ ലേൺവൈസിന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ അവൈലബിൾ ആണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ലേൺവൈസിൽ ജോയിൻ ചെയ്ത ലേണേഴ്സിന് മാത്രമേ ഇത് ആക്സസ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ലേൺവൈസിന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ വീഡിയോയ്ക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ നിങ്ങൾക്ക് സന്ദർശിക്കാം. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മളുമായിട്ട് വാട്സപ്പ് വഴി കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ അടക്കം കൊടുത്തിട്ടുണ്ട്. 7592939316. ഞാൻ നമ്പർ ഒന്നുകൂടി വായിക്കാം, നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. 7592939316. അപ്പോ ഓൾ ദ ബെസ്റ്റ് ഫോർ യുവർ അപ്കമിംഗ് ഇഗ്നോ എക്സാംസ്. താങ്ക് യു.